ഏകദേശം കാറ്റ് നിറഞ്ഞ് തളർന്നു വയ്യ. ആകില്ല, എൻ്റെ ഫോണാണ് എടുത്തു നോക്കട്ടെ, ഇല്ലേ ചിലപ്പോൾ അതിന് പൊട്ടൽ തുടങ്ങി. അപ്പോൾ 2 തോയ ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് നടക്കുന്നില്ല അന്നേരോ. ഇത് രണ്ടാൾക്ക് നല്ല സുഖമായിട്ട് ഒരു പ്രശ്നമില്ല. മുനീറിന് കുറച്ച് കാനം കുറവേ. യെസ് അല്ല എടാ, നമ്മളെ മൈക്കെല്ലാം കൂടി വെള്ളത്തിൽ വീണ് പോയിക്ക്. ഇതാണ് സുഖം, ഒറ്റക്ക് നല്ല സുഖം. അയ്യ നമ്മൾ ഇന്ന് സാധാരണ ഇന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇന്നൊരു അടിപൊളി സംഭവമായിട്ട് ഒരു ബോട്ട് ബുക്ക് ചെയ്തിട്ട് ബോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബോട്ട് നമ്മളെ വരേൻ്റെ അടുത്ത് തന്നെയുള്ള കിണ്ണം വീണ കുണ്ടിൽ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. അപ്പോൾ വെള്ളമെല്ലാം ഏകദേശം തോട്ടിലെല്ലാം വറ്റി കുറഞ്ഞ വെള്ളമുള്ളൂ, നിങ്ങൾ കാണുന്നുണ്ട് ആ സൈഡിലെല്ലാം. അപ്പം വെള്ളം ഏകദേശം കുറഞ്ഞ്, കാരണം നല്ല ചൂടും നല്ല വെയിലെല്ലാം ഉള്ളതുകൊണ്ട് ഭയങ്കര സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം ഏകദേശം പറ്റി. അപ്പോൾ ഈ ഒരു ബോട്ട് എന്ന് പറയുന്നത് നമ്മളെ ഓൺലൈനിലാണ് ഇത് വരുന്നത്. ഇത് ഞങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഇതിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ ഈ ബോട്ട് മാത്രമല്ല ടോയ്സ്, എല്ലാത്തരം ടോയ്സും ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ വേണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ലിങ്ക് ഞാൻ നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റൻ്റെ ലിങ്കും കൊടുക്കുന്നുണ്ട്, FBൻ്റെ ലിങ്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ നേരെ അതിൽ പോയിട്ട് പിന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ വാട്സപ്പ് നമ്പറും കാര്യങ്ങളെല്ലാം കിട്ടും. എന്നിട്ട് അവരോട് കോൺടാക്ട് ചെയ്തിട്ട് ഏതെല്ലാം തരത്തിലുള്ള ടോയ്സ് ആണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ടോയ്സുകൾ പിന്നെ സാധാരണയൊന്നും നിങ്ങൾക്ക് ഷോപ്പിൽ നിന്നെല്ലാം കിട്ടുന്നതിൽ ഒരുപാട് വില കുറവിന് കിട്ടുന്ന സംഭവമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇത് ഓപ്പൺ ആക്കിയിട്ട് തന്നെ പറഞ്ഞുതരാം. ഇത് നമ്മൾ ഈ ബോട്ടിൻ്റെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല നീളമുള്ള തന്നെ 2 മീറ്ററോളം നീളമുള്ള തന്നെ നമ്മൾ വാങ്ങിയത്, ചെറുതൊന്നുമല്ല. കാരണം അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഞാൻ പിന്നെ പറഞ്ഞുതരാം ഇത് ഓപ്പൺ ആക്കിയതിന് ശേഷം. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് പോയിട്ട് ഇത് ഓപ്പൺ ആക്കുക, ബാക്കിയുള്ള എല്ലാം കാറ്റ് നിറച്ച് നോക്കണം, എല്ലാ പരിപാടികളും ഉണ്ട്. നമ്മൾ പൊട്ടിക്കുക, എന്നാൽ പൊട്ടിക്കേ, അവിടെ 2 അപ്പുറത്ത് ഇൻസുലേഷൻ പൊട്ടിക്കേ, വേഗം പൊട്ടുന്ന ഇങ്ങനെ ഒരു കുന്തയെല്ലാം ഉണ്ടല്ലോ. എന്നാ ബടി കഷ്ണം 4 ഉണ്ടല്ലോ. ചിലപ്പോൾ ഇതിൻ്റെ തൊയയായിരിക്കും. ഇതവിടെ നിൽക്കട്ടെ, ലാസ്റ്റ് പൊട്ടിക്കാം. നല്ല വലിപ്പമുണ്ട്, എന്തോ വീണു വന്ന് അതാണ് മാറ്റി. അത് പമ്പ് ഉണ്ടാവും, ഇതാ പമ്പ്, അത് തൊയ, അതിൻ്റെ ഇതായത് നല്ല അടിപൊളി തൊയാണല്ലോ. കാണിച്ച് നിറയുന്നുണ്ടാ? ഇതൊരു മണിക്കൂർ എടുക്കുമല്ലോ മോനെ. നിറയുന്നുണ്ട്. വീർത്ത് വരുന്ന കാണുന്നുണ്ട്, കുറേ ടൈം എടുക്കും. മുനീർ വാജ്മലും കാറ്റ് ഇറക്കുന്ന പരിപാടിയിലുള്ള നല്ലോണം ഒരുപാട് നിറയാനുണ്ട്. 2 മീറ്ററിൻ്റെ മേലെ വലുപ്പമുള്ളതുകൊണ്ട് പിന്നെ നല്ല ടൈം എടുക്കും. അപ്പോൾ ഇതിൻ്റെ നടുഭാഗത്ത് കാറ്റ് നിറച്ചിട്ട് നല്ല എയർ ടൈറ്റ് ആയിരിക്കും. അത് 2 സ്ഥലത്തായിട്ടാണ് കാറ്റ് നിറക്കാനുള്ള സംവിധാനമുള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ കാറ്റ് നിറക്കട്ടെ, എന്നിട്ട് നമുക്ക് ഇതിൽ ബോട്ട് ഇറക്കിയിട്ട് ഈ ബോട്ട് വരുത്തിയതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് പോകുമ്പോൾ മീൻ പിടിക്കാൻ അങ്ങനെയുള്ള പല ഉദ്ദേശങ്ങളും ഉണ്ട്. എന്തായാലും അതെല്ലാം നമുക്ക് വയ്യ കാണാം. അപ്പോൾ ഞങ്ങളെന്തായാലും കാറ്റ് നിറക്കട്ടെ, എന്നിട്ട് ബാക്കിയെല്ലാം ഇതിൽ ഓടിച്ച് നോക്കിയിട്ട് തന്നെ എന്തെല്ലാം സ്ഥിതി എന്നെല്ലാം നോക്കാം. ഏകദേശം കാറ്റ് നിറഞ്ഞ് തളർന്നു വയ്യ, ഇതിൻ്റെ ഫ്ലോയിൽ അങ്ങ് തുള്ളി പോകാം. ഏകദേശം കാറ്റ് നിറഞ്ഞ് മുനീറും അജ്മലും എല്ലാം നല്ലോണം കഷ്ടപ്പെട്ടു. എന്താ മുനീറെ, നേരത്തെ കുളിച്ചിക്കല്ലോ. ഏകദേശം കാറ്റ് നിറഞ്ഞ് റെഡി ആക്കി. ഇനിയിപ്പോൾ നമുക്ക് ഒന്നും കൂടി ഒന്ന് സെറ്റാക്കിയിട്ട് ഇറക്കാം അല്ലേ. ഇവിടെ ഇട്ടുവാ ആക്കില്ല, എൻ്റെ ഫോണാണ് എടുത്ത് നോക്കട്ടെ, ഇല്ലേ ചിലപ്പോൾ ഇതും ഉണ്ടാവില്ല. എൻ്റെ ഫോണാണ് നോക്കട്ടെ. എന്നാൽ വെച്ചോ മുനീറ, താത്തിക്കോ. നമുക്ക് 2 കാര്യമാണോ മുനീറ? എന്നെ തന്നെ കൊലക്ക് എടുക്കുന്ന ആ നാടേടി കുടുങ്ങുന്നല്ല ഇത് പിടിച്ച ഈ സാധനം വെച്ചിട്ട് കയറാനാകുന്നില്ലടാ. അതിന് പൊട്ടൽ തുടങ്ങി മോനെ. ഇത് രണ്ടാൾക്ക് നല്ല സുഖമായിട്ട് ഒരു പ്രശ്നമില്ല. മുനീറിന് കുറച്ച് കാനം കുറവേ, സംഭവം സൂപ്പറല്ലേ. ഇതിപ്പോൾ നമ്മൾ 2 ഒരേപോലെയാണ്.
ആ ഇനി ഒരേ വലുതായി. ആ നല്ല സ്പീഡും ഉണ്ട്, നല്ല അടിപൊളി കേട്ടോ. ഏതായാലും രണ്ടാൾക്ക് സുഖമായിട്ട് പോവാം. പിന്നെ എന്താ പറയണ്ടേ മുനീറേ, എൻ്റെ അഭിപ്രായം? നല്ല ഉഷാറായി കേട്ടാ. അതാ എന്നെ കാണാൻ വലുതാ വന്നേ. സംഭവം നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. കാരണം ഒരാൾക്ക് പോകാനാണെങ്കിൽ പിന്നെ നല്ല സുഖമായിട്ട് പോവാം. രണ്ടാൾക്കും പോകാൻ ഒരു പ്രശ്നമില്ല. നിങ്ങളിപ്പം കണ്ടില്ലേ, നിങ്ങളിപ്പോൾ കണ്ട പോലെ രണ്ടാൾക്കും പോകാൻ നല്ല സുഖം തന്നെയാണ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തുഴയുന്നത് ചെറുതായിട്ടൊന്ന് ട്രെയിൻഡ് ആവേണ്ട ആവശ്യമുണ്ട്. കാരണം നമ്മൾ സൈക്കിളെല്ലാം സാധാ ബൈസൈക്കിളെല്ലാം ഓടിക്കുന്ന പോലെ അതിലൊന്ന് ഓടിച്ച് ലെവലാകുന്ന പോലെ കുറച്ചൊരു ടൈം എടുക്കുന്നു മാത്രം. അത്രയൊന്നും ടൈം വേണ്ട. എന്നാലും ഒരു 1-2-3 പ്രാവശ്യം ഇങ്ങനെ വെള്ളത്തിൽ കൂടി തുഴയുമ്പോഴത്തേക്ക് റെഡി ആയി കിട്ടും. അല്ലാണ്ട് ആദ്യം തന്നെ ഒറ്റയടിക്ക് നമുക്ക് ചിലപ്പോൾ ക്ലിയറായിട്ട് ഓടിക്കാൻ പറ്റിയെന്ന് വരില്ല ഇത്. അതുകൊണ്ട് തന്നെ സംഗതി നല്ല എന്താ പറയുക, നല്ല അടിപൊളി തന്നെ. നല്ല വലിപ്പവും കാര്യങ്ങളെല്ലാം ഉണ്ട്. 2 വലിയാക്കി ഇതിൽ പറയുന്നത് ശരിക്കും 95 കിലോയാണ്. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിലാണ് പോകുന്നതെങ്കിൽ നല്ല സുഖമായിട്ട് പിന്നെ ഓട്ടാൻ പറ്റും. പിന്നെ അതല്ലാത്തതുകൊണ്ട് നമ്മൾ ഒരാൾ തന്നെ ഉണ്ട് 95. ഏകദേശം അജ്മൽ ഇനി എത്ര ഉണ്ട്? ഇനി 95 തന്നെ ഉണ്ട്. അങ്ങനെ ഏകദേശം 95 ഓൻ തന്നെ ഉണ്ട്. പിന്നെ മുനീർ പിന്നെ തൂക്കത്തിൽ പെടുകയില്ല. ഇരുടായതുകൊണ്ട് അത്ര ക്ലിയർ ഉണ്ടാവില്ല. എനിക്ക് അജ്മൽ എൻജോയ് ചെയ്തൊന്നും വേണ്ട. ഞാൻ സിംഗിളാവാണ്ട് ഞാൻ ഒറ്റക്ക് കാര്യം ചെയ്യും. നീറേ യെസ് അല്ല എടാ ഞാൻ ആദ്യം കൊടുത്തിക്കാം എൻ്റെ ബേസ് മൈക്കെല്ലാം കൂടി വെള്ളത്തിൽ വീണ് പോയിക്ക്. കാരണം ഞാൻ ഒറ്റക്ക് കയറാൻ നോക്കിയത്. ഒറ്റക്ക് തന്നെ ഞാൻ കയറും. അതാണ് പാറയും ഇവിടെ ഒരു പാറ ഉണ്ട്. അതിമേലേക്ക് ബേഗ് കയറി പോയി. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ല. ഏതായാലും ഫുള്ള് നനഞ്ഞ് ബേസും ഫോൺ ആദ്യം എടുത്താണ് വെച്ചുകൊണ്ടൊന്നും പറ്റിയില്ല. മറ്റേ തോയം കൂടി എടുത്തു നോക്കിയാൽ മൈക്ക് മൊത്തം നനഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ റെഡിയായി കിട്ടുമോ ഇല്ലയോ ഒന്ന് കണ്ടറിയേണ്ടി വരും. വൈഡാണ് സുഖം, ഒറ്റക്ക് നല്ല സുഖമല്ല. ഏതാ സ്പീഡ് പുറത്ത് വീട് വീടാണല്ലോ രസം. ഒറ്റക്കുള്ള സുഖാട്ടാ. നമ്മളെ ബോട്ട് ട്രിപ്പെല്ലാം കഴിഞ്ഞ് ഞാൻ ചെറുതായിട്ടൊന്ന് വീഴുകയും ചെയ്ത്. പക്ഷെ അജ്മൽ നന്നായിട്ട് വീഡിയോ എടുത്തില്ല. അതാ എന്നെ പിടിക്കാൻ വന്നതാ. അതുകൊണ്ട് തന്നെ അന്നേരം മൈക്കും പോയി. മൈക്ക് വെള്ളത്തിൽ മുങ്ങി. ഇനിയിപ്പം പുറകെ പോയിട്ട് നല്ലോണം ചൂടാക്കുകയെല്ലാം ചെയ്തിട്ട് നോക്കണം എന്താ മൈക്കിൻ്റെ സ്ഥിതിന്ന്. എങ്ങനെ മുനീറിനെ കാണാൻ ഹൈറ്റ് ഉണ്ട് കേട്ടാ. അതിന് എങ്ങനെ എൻ്റെ അഭിപ്രായം എങ്ങനെ ആലോചിക്കുന്ന ഇനിയിപ്പോൾ ഞാനിത് കാറ്റ് വെച്ച് പുരയിലേക്ക് കൊണ്ടുപോകേണ്ട പരിപാടിയില്ല. അപ്പം സംഭവം എന്തായാലും എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട്. ആ ഒരു പൈസക്ക് എന്താ പറയണ്ടേ വലിയൊരു കുഴപ്പമൊന്നുമില്ല. കാരണം നമുക്കിനി എവിടെയും കൊണ്ടുപോയിട്ട് പിന്നെ എന്താ പറയണ്ടേ മീൻ ഫിഷിങ് ചെയ്യുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അടുത്ത ദിവസം തന്നെ ഇവർ വലിയൊരു പ്ലാനെല്ലാം ചെയ്തിട്ടുണ്ട്. വേറെ എവിടെയോ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇത് എടുത്ത് എന്നിട്ട് മീനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അജ്മല വേറെ എനിക്കെന്താ പറയാനുള്ള എൻ്റെ അഭിപ്രായം എങ്ങനെ? അടിപൊളി. മുനിയുടെ അഭിപ്രായം? ഒന്നിങ്ങോട്ട് പറഞ്ഞു അങ്ങനെ നല്ല സൂപ്പറായിട്ടല്ല അടിപൊളി തന്നെ അല്ലേ. അപ്പോൾ പ്രത്യേകം ഒന്നും കൂടി പറയാനുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെ ടോയ്സ് കാര്യങ്ങളെല്ലാം ആയിരിക്കും ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഇൻസ്റ്റേൻ്റെയും പിന്നെ അതുപോലെ FBൻ്റെയും ലിങ്ക് ഞാൻ അടിയിൽ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും അതിൽ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ പിന്നെ വാട്സപ്പ് നമ്പറും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൽ ഡയറക്റ്റ് പോയിട്ട് അവരുമായിട്ട് ഏതാണ് പിന്നെ ടോയ്സ് വേണ്ടതെന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് പിന്നെ സാധാരണ ഷോപ്പിൽ നിന്ന് കിട്ടുന്നതിൽ ഒരുപാട് വിലക്കുറവിൽ പിന്നെ നിങ്ങളടുത്തുള്ള തന്നെ കൊറിയർ സർവീസിലും എത്തും. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ കാണാം.